ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക്കൽ മലയാളത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു കിടിലം ആപ്ലിക്കേഷനെ കുറിച്ചാണ്. ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മൾട്ടി പർപ്പസ് ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ്റെ പേര് ZG എന്നാണ്. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ടാകും. ഈ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് റിംഗ് ടൂൺസും അതുപോലെ തന്നെ നല്ല നല്ല വാൾപേപ്പേഴ്സും ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിനകത്ത് ഒരുപാട് റിംഗ് ടൂൺസ് അവൈലബിൾ ആണ്. നമ്മൾ ഇൻ്റർനെറ്റിൽ എന്തെങ്കിലും ഒരു റിംഗ് ടൂൺ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വരുന്നത് ഈ ZG എന്ന് പറയുന്നതിൻ്റെ വെബ്സൈറ്റിലായിരിക്കും. അവിടെ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷേ അതിൻ്റെ ഒരു ആപ്ലിക്കേഷനാണിത്. ഈ ആപ്ലിക്കേഷനിൽ നിന്ന് വളരെ ഈസി ആയിട്ട് നമുക്കിത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് ആദ്യം വാൾപേപ്പേഴ്സിന് നോക്കാം, അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കാം. നല്ല ഹൈ ക്വാളിറ്റിയിലാണ് ഈ വാൾപേപ്പേഴ്സ് ഒക്കെ വരുന്നത്. ഏതെങ്കിലും ഒരു വാൾപേപ്പർ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഫോട്ടോകൾ വരുന്നതായിരിക്കും. ഇപ്പോൾ കാണാൻ സാധിക്കും ഇവിടെ അതിൻ്റെ വേറൊരു കളർ, വേറെ 2-3 കളറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കിടിലം സെറ്റപ്പ് ഈ ഒരു ആപ്ലിക്കേഷനിലുണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് കിടിലം നല്ല നല്ല ഹൈ ക്വാളിറ്റി വാൾപേപ്പേഴ്സ് ഇതിനകത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും നല്ല വാൾപേപ്പേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്കത് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ കസ്റ്റമൈസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് നല്ല രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് നോക്കാം. കണ്ടില്ലേ, നമുക്കിതിനകത്ത് വേറെ ഫോട്ടോകളൊക്കെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് പല രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ഇതിനകത്ത് വേറെ ഫോട്ടോസ്, നമുക്ക് ഇമേജസ് ഒക്കെ അഡീഷണലി ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനത്തെ ഒരു കിടിലം ഫീച്ചറാണ് ഈ ഒരു ആപ്ലിക്കേഷനുള്ളത്. അത് മാത്രമല്ല നമുക്കിതിൻ്റെ കളേഴ്സൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് കാണാൻ സാധിക്കും വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് എഡിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ സൂപ്പറായിട്ട് പോസ്റ്റ് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. അതിനുശേഷം ഡൺ കൊടുക്കുക. ഡൺ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ആൻഡ് സെറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ വാൾപേപ്പറായിട്ട് സെറ്റ് ആവുന്നതായിരിക്കും. അല്ലെങ്കിൽ ഡൗൺലോഡ് ഓൺലി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ആവുന്നതുമായിരിക്കും. ഓക്കെ, അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് ഈ ഒരു ആപ്ലിക്കേഷൻ നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് എല്ലാം കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു രീതിയിലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ കാറ്റഗറൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് കാറ്റഗറി ഉണ്ട്. ഏകദേശം ഒരു 10,000 കണക്കിന് വാൾപേപ്പർ ഈ ആപ്ലിക്കേഷനകത്ത് മാത്രമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇനി റിംഗ് ടൂൺസ് എങ്ങനെയുള്ളതെന്ന് നോക്കാം. റിംഗ് ടൂൺസിൽ ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് റിംഗ് ടൂൺസ് വരുന്നതായിരിക്കും. നേരത്തെ നമ്മൾ വാൾപേപ്പർ നോക്കിയതുപോലെ തന്നെ ഒരുപാട് 10,000 കണക്കിന് ലക്ഷക്കണക്കിന് റിംഗ് ടൂൺ ഈ ആപ്ലിക്കേഷനകത്തുണ്ട്. അതുമാത്രമല്ല നമുക്കിത് കാറ്റഗറൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടപ്പെട്ട റിംഗ് ടൂൺസ് ഒക്കെ നമുക്ക് ഇതിനകത്ത് നിന്ന് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ മുകളിലൊരു സെർച്ച് ഓപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് മലയാളമാണ് വേണ്ടതെങ്കിൽ മലയാളം അടിക്കുക. തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ, ഉറുദു എല്ലാ ഭാഷയിലുള്ള റിംഗ് ടൂണും സിനിമ റിംഗ് ടൂണും എല്ലാം നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുമാത്രമല്ല നമുക്കിവിടെ ഇത് സേവ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട റിംഗ് ടൂൺസ് ഒക്കെ നമുക്ക് സേവ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ എനിക്കൊരു ഫേവറേറ്റ് ആയിട്ട് തോന്നിയ ഒരു റിംഗ് ടൂൺ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനതിപ്പോൾ ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഒരുപാട് ലക്ഷക്കണക്കിന് നല്ല കിഡിലം റിംഗ് ടൂൺസ് നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ വാൾപേപ്പേഴ്സ് അവൈലബിൾ ആണ്. ഒരു വീഡിയോ രീതിയിലുള്ള വാൾപേപ്പർ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയി കാണുന്നവരേക്കും ഗുഡ് ബൈ. Drop it.